ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കെൽറ്റൻ സഞ്ചാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോ നമ്മളിവിടുന്ന് നാഗർഹോൾ വഴി നാട്ടിലേക്ക് മടങ്ങുന്നൊരു വീഡിയോ ആണ്. നാഗർഹോൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഹുൻസൂർ ടൗൺ ടച്ച് ചെയ്യാതെ നമ്മളിപ്പോൾ പോകുന്നത്. കാരണം നമ്മളവിടുന്ന് നിസർഗന്ധാമൊക്കെ അവിടെ കയറാതെ അവിടുന്ന് നേരെ പോകുന്നത് ഹുൻസൂർ ടൗൺ ടച്ച് ചെയ്യാതെ ഒരു ഗ്രാമത്തിൻ്റെ ഇവിടെ ഇങ്ങനെ പോവുകയാണ്. ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന വഴിയാണ്, പക്ഷേ ഒരു ഗ്രാമപ്രദേശമാണ്. നമ്മൾ നേരെ ചെന്ന് ചാടുന്നത് ആ ഒരു റൂട്ടിലേക്കാണ്, അത് ആ ഫോറസ്റ്റ് റൂട്ടിലേക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഞങ്ങളുടെ ഗ്രാമ കാഴ്ചകളൊന്നൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ കുറേ പോന്നു, ഫുള്ള് ഗ്രാമമായിരുന്നു. ഓക്കെ, നമുക്ക് നേരെ ഇവിടുന്ന് വിടാം. അപ്പോൾ ചാനലിൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടിയാൽ മതി. ഓക്കെ, നമുക്ക് നേരെ ഇവിടെ വിടാം. Like a bird on a tree, I'm just sitting here. I got time, it's clear to see from up here. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫോറസ്റ്റിലേക്ക് കയറി കേട്ടോ. ഡ്രൈവറെ മാറ്റി, ഡ്രൈവർ നമ്മളെ മുത്താണ്, മുത്ത് അപ്പോൾ മൃഗങ്ങളൊക്കെ ആടുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. ഫോറസ്റ്റ് കൂടി ഇങ്ങനെ കയറാൻ തന്നെ അവിടെ പ്രശ്നമൊന്നുമില്ല. അവിടെ നമ്മൾ കയറുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കണം. പിന്നെ ഒരു മണിക്കൂറിനുള്ളിൽ പുറത്ത് കിടക്കണം. 30 കിലോമീറ്റർ എല്ലാ ഫോറസ്റ്റിലുണ്ടാണ് ആ ഒരു ഇത് തന്നെ. ഒരു മണിക്കൂറിനുള്ളിൽ കുഴപ്പമില്ല, നമുക്ക് നേരെ പോയേക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ വല്ല മൃഗങ്ങളെയും കാണാം, ഇല്ലെങ്കിൽ നേരെ വീട്ടിൽ പിടിക്കാം. ഓക്കെ. The world seems small, we can sit together. It's so beautiful, you and me. We meant to be in the great outdoors, forever free. ഒന്നുമില്ല, വെറുതെ വെറുതെ പഠിച്ചിട്ടാണെങ്കിൽ വെച്ച് ഇതൊരു സത്യം പറയല്ലേ, ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ കൂടിയില്ല. കാരണം ഹോട്ടൽ കാണണ്ടേ, ഇവിടെ കയറി ഞങ്ങൾ ഫോറസ്റ്റിന്റെ മുമ്പിലും കഴിക്കരുത്, ഒരു ഹോട്ടലും കാണാൻ. ഒക്കെ ഉറങ്ങി നീച്ച് കണ്ടു, ഒക്കെ ഉറങ്ങി നീച്ച് എല്ലാവർക്കും വിശപ്പുണ്ട്. അത് ഫോറസ്റ്റ് കയറി വല്ല മൃഗങ്ങളെ കാണുന്നത് കയറിയിരിക്കും, ഇവിടെയും കാണാലോ. പിന്നെ അതേലും കണ്ട് പള്ളങ്ങനെ ഉഞ്ഞി തുറക്കുന്നു. ഇത് എവിടെ കയറിയാലും മാനിനെ കാണാണ്ട്, മാനിനെയും കുരങ്ങനെ അത് നല്ലോ കാണുന്നുണ്ട്. ഐറ്റങ്ങൾ കണ്ട് ഞങ്ങൾക്കും ചടിച്ചു, ഓൽക്ക് അങ്ങളെയും കണ്ട് അതും ചടിച്ചു. ഇതിപ്പോ എന്താ കാട്ടുക, നല്ല മൃഗങ്ങളെയും കാണുന്നില്ല, പ്രതീക്ഷയിലാണ് പോകണം. ഇനിയുണ്ട് ഒരു 10-25 കിലോമീറ്റർ, 15 കിലോമീറ്റർ ആണ് പറഞ്ഞത്. ഇപ്പോ നമ്മളൊരു 10-15 കിലോമീറ്റർ. അപ്പൊ നമുക്കൊന്ന് പോയേക്കാം. വല്ലതും കാണുന്നില്ല പ്രതീക്ഷയിൽ അങ്ങനെ കാടും കണ്ട് അവിടുന്ന് കണ്ട് കയറിയപ്പോ ഫുള്ള് റോഡ് മോശമായിരുന്നു. ഇപ്പൊ റോഡ് കുഴപ്പമില്ല, ഇപ്പൊ റോഡൊക്കെ ഉസാറാണ്. ഇടക്കിടക്ക് അമ്പുണ്ട്. 10-25 കിലോമീറ്റർ കൂടി അങ്ങ് ആടുണ്ട്. Sometimes you need to go and take a step. ഇവിടെ കരടിനെ കാണട്ടെ, കരടിനെ കണ്ട 2 എണ്ണം നമുക്ക് ഭാഗ്യമുണ്ട്. അപ്പോ 2 കരടിനെയും കണ്ടു, സംഭവം വിളിച്ചു. എന്നാ വിട്ടോ, ഇനി അടുത്ത് വരട്ടെ. ബാക്കിയുണ്ട് 2 എണ്ണത്തിനെ കണ്ടു, 2 കരടിനെയും നമ്മള് കണ്ടു. സമാധാനായി, ഇപ്പൊ ഒരു സന്തോഷമായില്ലേ? അതിനെ ഇപ്പൊ ചെറുതായിട്ടൊരു അതങ്ങനെ തന്നെയാണ്. ഫോറസ്റ്റ് കയറിയിട്ട് നമ്മള് കാണുള്ളൂ, അതിന്റെ ഒരു ഭയങ്കര ഇതൊക്കെയാണ്. എന്തായാലും ഞങ്ങള് 2 എണ്ണത്തിനും കണ്ടു. ഇനി അടുത്ത് എന്തിനേലും കാണും നോക്കാം. You and me, meant to be
outdoors, forever free. You and me, meant to be in the great outdoors. നമ്മളങ്ങനെ ഫോറസ്റ്റും കടന്നു പോകുന്നു. ഇപ്പോൾ നമ്മൾ ആകെ കണ്ടത് ഒരു കരടിനെ കയറി കണ്ട്, പിന്നെ കുറേ സാധാരണ കാണാനൊക്കെ മാന് ഇവിടെ കുരങ്ങന്മാരൊക്കെ കണ്ടു. ഇത്രയും ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടുള്ളൂ. എന്നാലും കരടിനെ കണ്ടു. എന്തൊരു ഭാഗ്യമാണ്. സമയം 6 മണിയായി. 1 മണിക്കൂറാണ് അതിൻ്റെ ഉള്ളിൽ ടൈം വരുന്നത്. പിന്നെ ഇവിടെ സഫാരി ഒക്കെ ഉണ്ട്. ബസ് കാട്ടിലൂടെയൊക്കെ പോവാം. അത് സഫാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാൾക്ക് 300 രൂപയാണ് തോന്നുന്നത് ടിക്കറ്റ് വരുന്നത്. ബസ്സിൽ നമുക്ക് കാട്ടിനുള്ളിൽ കയറിയാണ്ട് അതിൻ്റെ ടൈം രാവിലെ 7 മണി മുതൽ 9 വരെ, വൈകുന്നേരം 3 മണി മുതൽ 5 മണി വരെയാണ് അതിൻ്റെ ടൈം. ഏതായാലും നമുക്ക് വീട്ടിലേക്ക് വിടാം. ഇനി അടുത്ത് നമുക്ക് ബോർഡർ കടന്നിട്ട് ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വയനാട് കയറണം. അപ്പോൾ അവിടെ വല്ല കാണണമെങ്കിൽ കാണാം. ഓക്കെ, നമുക്ക് നേരെ വിടാം. Forever free. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണം. ഞാൻ ഇപ്പോൾ വീട്ടിൽ എത്തിയിട്ടോ. നമ്മൾ അവിടെ നിന്ന് ബോർഡർ കടന്നതിന് ശേഷം പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഫുൾ ഇരുട്ടായിരുന്നു. നമ്മൾ വയനാട് ബോർഡർ കടന്നേക്ക് പിന്നെ അവിടെ നിന്ന് ചായ പിടിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിന് ഇരുട്ടായി. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഫോറസ്റ്റ് ആയിരുന്നു. പക്ഷേ അതിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ വീട്ടിലേക്ക് എത്തി. സമയം 1 മണിയായി. 12:55 ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഇപ്പോൾ വീട്ടിലേക്ക് എത്തി. ഏകദേശം ഒരു 7-8 മണിക്കൂർ എടുത്തോളം ഡ്രൈവിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് വീട്ടിലെത്തിയിട്ട് ഒന്ന് കടന്നുറങ്ങണം സുഖമായിട്ടൊന്ന്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റൊന്നും പ്രത്യേകിച്ചൊന്നും കണ്ടിട്ടില്ല. നാഗർഹോളിൽ നിന്ന് ആകെ കരടിനെയും പിന്നെ കുറച്ച് മാനും ഇതൊക്കെ എല്ലായിടത്തും കാണുന്നതന്നെ. കരടിനെ ഇപ്പോൾ നമ്മളവിടെ ഇതായിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.